ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധ ഗോവിന്ദ മന്ദിര ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോവിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ദാതി സുഗതാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ച കൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രദദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय गुरु महाराज की जय. दाय गुरु ब्रह्मानंदे हरि हरे. ഹരേ കൃഷ്ണ. ഇന്ന് ഭാദ്രപൂർണിമയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രീമദ് ഭാഗവത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഭാഗവത്തിൽ തന്നെ മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ദ്വാദശ സ്കന്ധത്തിലെ 13-ാം അധ്യായത്തിൽ ശ്രീമദ് ഭാഗവത്തിന്റെ മഹിമകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് ഭാദ്രപൂർണിമ അല്ലെ, ശ്രീമദ് ഭാഗവത്തിന്റെ അവതാര ദിനമാണെന്ന് പറയും. ശ്രീമദ് ഭാഗവതം അവതരിച്ചിട്ടുള്ളത് ഈ ഒരു ദിനത്തിലാണെന്ന് പറയും അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. 13-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇന്ന് ഭാദ്രമാസത്തിലെ പൗർണമിയാണ് അല്ലെ. ഇവിടെ പറയുന്നു, ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്ര ദിനത്തിൽ ഒരുവൻ ശ്രീമദ് ഭാഗവത്തെ സ്വർണസിംഹാസനത്തിൽ വെക്കുകയും അത് ദാനം എന്ന നിലയിൽ നൽകുകയും ചെയ്താൽ അവൻ പരമമായ അതീന്ദ്രിയ ലക്ഷ്യം നേടുന്നു. അങ്ങനെയുള്ള ആൾക്കാർ ഭഗവത് ധാമത്തിൽ എത്തിപ്പെടുന്നു. നമുക്ക് ഈ അധ്യായത്തിലെ എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ് ശ്ലോകങ്ങളൊക്കെ. എന്നാൽ നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തിട്ട് 13-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ ശ്ലോകം, 12-ാം സ്കന്ധം 13-ാം അധ്യായം 13-ാമത്തെ ശ്ലോകം കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും ഒരു ചൊല്ലാനായിട്ട് ഈ ശ്ലോകം എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഓർഡറിൽ എടുക്കാം അത്. ഓക്കെ, ഫസ്റ്റ് ഒരു ശ്ലോകം മാത്രം എടുക്കാൻ വെച്ചിട്ടുണ്ട്.
മഴയൊക്കെ ആയിട്ട് ചെറിയ പ്രശ്നമുണ്ട്, നെറ്റ്വർക്ക് വൈഫൈ ഇല്ല, അപ്പൊ മൊബൈലാണ്. ഇത് കേൾക്കാനുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. കാണാലോ, സ്ക്രീന് കാണാലോ മധുജി? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. നമുക്ക് സാധാരണ രീതിയിലുള്ള ഭാഗവതം നാളെ മുതൽ തുടങ്ങാം. അപ്പൊ ഇന്ന് വിശേഷ ദിവസമായതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹിമകള് വർണ്ണിക്കുന്നതാണ് ശ്രീമദ് ദ്വാദശ സ്കന്ധം 13-ാം അധ്യായം. അപ്പൊ അതിലെ 13-ാമത്തെ ശ്ലോകമാണിത് കേട്ടോ. മാലതി മാതാജി ചൊല്ലിക്കോളൂ. മാതാജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപഥ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മഞ്ജു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി.
മാതാജിയെ പോസ്റ്റ് ആക്കി, ശ്രീജമിജി മാതാജി പോസ്റ്റ് ആക്കിയിട്ട് കേട്ടോ. അത് നെറ്റ്വർക്ക് പ്രശ്നം കൊണ്ട് മാതാജിയുടെ പേര് ക്ലിക്ക് ചെയ്തു, അപ്പൊ വേറെ അതിന്റെ നെക്സ്റ്റ് പേരാണ് പോസ്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അതാ സംഭവിച്ചത്. ഹരേ കൃഷ്ണ. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാദിയോ ഭാഗവതം സായാദി പരമാംഗതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। पौष्टपद्यां पौर्णमास्यां हेमसिंह समन्वितं ददादियो भागवतं सयादि परमांगतिम्. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। हरे कृष्ण. ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण. ओम नमो भगवते वासुदेवाय। पौष्टपत्यां पौर्णमास्यां हेमसिंह समन्वितं ददाति यो भागवतं स याति परमां गतिम्. हरे कृष्ण माताजी। प्रभु जी. ഗമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ഠപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാംഗതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാംഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാംഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. हरे कृष्णा प्रभु जी। ओम हरे कृष्णा. नमो भगवते वासुदेवाय। प्रविष्टभद्यां पौर्णमास्यां हेमसिंह समन्वितं ददाति यो भागवतं स याति परमां गतिम्. हरे कृष्णा. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപത്യാം പൗർണമാസ്യം ഹേമസിംഹാസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാദിയോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പൗഷ്ടപത്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാദിയോ ഭാഗവതം സയാധി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാദിയോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാദിയോ ഭാഗവതം സയാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേദിയാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹ സമന്വിതം ദദാദിയോ ഭാഗവതം സയാതി പരമാം ഗതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസനസമന്വിതം തദാദിയോ ഭാഗവതം സ യാതി പരമാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പിന്നീട് ഓർഡറിൽ നമുക്ക് നോക്കാം. പ്രൗഷ്ടപദ്യാം ഭാദ്രമാസത്തിൽ പൗർണമാസ്യാം പൂർണ്ണചന്ദ്രദിനത്തിൽ ഹേമസിംഹ ഒരു സ്വർണസിംഹാസനത്തിൽ സമന്വിതം ഇരുന്ന് ദദാത് ഒരു ദാനമായി നൽകുക യഹ് ആരി ഭാഗവതം ശ്രീമദ് ഭാഗവതം സ അവൻ യാതി പോകുന്നു പരമാം പരമോന്നതമായ ഗതി ലക്ഷ്യം. വേതനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്രദിനത്തിൽ ഒരുവൻ ശ്രീമദ് ഭാഗവതത്തെ ഒരു സ്വർണ സിംഹാസനത്തിൽ വയ്ക്കുകയും അതൊരു ദാനം എന്ന നിലയിൽ നൽകുകയും ചെയ്താൽ അവൻ പരമമായ അതീന്ദ്രിയ ലക്ഷ്യം നേടും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഒരുവൻ ശ്രീമദ് ഭാഗവത്തെ സ്വർണ സിംഹാസനത്തിൽ വയ്ക്കണം. എന്തുകൊണ്ടെന്നാൽ അത് എല്ലാ സാഹിത്യങ്ങളുടെയും രാജാവാണ്. ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്രദിനത്തിൽ സാഹിത്യങ്ങളുടെ ഈ രാജാവിനോട് താരതമ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സൂര്യൻ നക്ഷത്ര സമൂഹത്തിലെ സിംഹരാശിയിൽ പ്രത്യക്ഷനാവുകയും ഒരു രാജസിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ ഉയർന്നു കാണപ്പെടുകയും ചെയ്യുന്നു. ജ്യോതിശാസ്ത്രം അനുസരിച്ച് ചിങ്ങത്തിൽ സൂര്യൻ ഉയർന്നു കാണപ്പെടുന്നതായി കണക്കാക്കുന്നു. ഇപ്രകാരം പരമദിവ്യോത്തമ ശാസ്ത്രമാകുന്ന ശ്രീമദ് ഭാഗവത്തിന് ഒരുവൻ നിരുപാധികം സേവനം നൽകാം. എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എല്ലാ ശാസ്ത്രങ്ങളുടെയും എല്ലാറ്റിന്റെയും സത്താണ്. അത് ഗ്രന്ഥരാജ് ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതമാണ്. ഗ്രന്ഥങ്ങളുടെ രാജാവ് തന്നെയാണ്. അപ്പൊ എന്താണ്? രാജാവ് സാധാരണ സിംഹാസനത്തിൽ ഇരിക്കും അപ്പൊ ഇവിടെ പറയുന്നത് ഒരു സ്വർണ സിംഹാസനത്തിൽ ശ്രീമദ് ഭാഗവതം വെക്കുകയും അതിന് പൂജകൾ ചെയ്യുകയും അത് ദാനമായി നൽകുകയും ചെയ്യുകയാണെങ്കിൽ പരമമായിട്ടുള്ള ഗതി നേടാൻ സാധിക്കും. തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹിമകൾ പറയുന്നതാണ് ഈ 12ാം സ്കന്ധത്തിൽ 13ാമത്തെ അധ്യായം
അപ്പൊ നമുക്ക് അത് ആദ്യം മുതലേ നോക്കാം. ഓക്കെ, നമുക്ക് സ്വർണസിംഹാസനം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് സങ്കല്പിക്കാം അല്ലെ, സ്വർണസിംഹാസനമായിട്ട്. അപ്പൊ അതില് നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു നല്ല വൃത്തിയുള്ള ഒരു പട്ടൊക്കെ വിരിച്ചിട്ട് അതിൽ ശ്രീമദ് ഭാഗവതം വെച്ച് പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുക, അതിനെ ആരതിയൊക്കെ ചെയ്യുക. ഓക്കെ, ഇന്നേ ദിവസം ശ്രീമദ് ഭാഗവത്തെ ആരാധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മുതലുള്ളത് നോക്കാം. ഇപ്പോ ദ്വാദശ സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായമാണ് എടുക്കുന്നത്. അത് ശ്രീമദ് ഭാഗവത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നതാണ്. ശ്രീമദ് ഭാഗവത്തിലെ അവസാനത്തെ അധ്യായമാണിത്. 12 സ്കന്ധങ്ങളിലെ 12-ാം സ്കന്ധത്തിലെ അവസാനത്തെ അധ്യായം 13-ാമത്തെ അധ്യായമാണിത്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അതിന്റെ സമ്മറി അതിനെ വായിക്കാം. ഈ അവസാന അധ്യായത്തിൽ ശ്രീ സൂത ഗോസ്വാമി ഓരോ പുരാണത്തിന്റെയും ദൈർഘ്യവും അതോടൊപ്പം ശ്രീമദ് ഭാഗവത്തിന്റെ വിഷയവും അതിന്റെ ലക്ഷ്യവും അത് ഒരു ദാനമായി എങ്ങനെയാണ് നൽകേണ്ടതെന്നും അത്തരം ദാന നിർവഹണത്തിന്റെ മഹത്വങ്ങളും അത് കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്നതിന്റെ മഹാത്മ്യവും വർണ്ണിക്കുന്നു. പുരാണങ്ങളുടെ മൊത്തം ഗൃഹസമൂഹത്തിൽ 400,000 ശ്ലോകങ്ങൾ ഉൾപ്പെടുന്നു. ഇതിൽ 18,000 ശ്ലോകങ്ങളാണ് ശ്രീമദ് ഭാഗവത്തിന് രൂപം നൽകുന്നത്. ആരുടെ വർണ്ണനകളാണോ ജഡപദാർത്ഥത്തിൽ നിന്നും വിരക്തി ഉളവാക്കുന്നത്, എല്ലാ വേദാന്തങ്ങളുടെയും സത്ത ഉള്ളടങ്ങുന്ന അതിനെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ നാരായണൻ ഈ ശ്രീമദ് ഭാഗവത്തിൽ ബ്രഹ്മാവിന് ഉപദേശിച്ചിരിക്കുന്നു. ശ്രീമദ് ഭാഗവത പുരാണം ദാനമായി നൽകുന്ന ഒരുവൻ അത്യുന്നതമായ പ്രാപ്തിസ്ഥാനം പ്രാപിക്കും. എല്ലാ പുരാണങ്ങളിലും വെച്ച് ശ്രീമദ് ഭാഗവതമാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് വൈഷ്ണവർക്ക് ഏറ്റവും പ്രിയങ്കരവുമാണ്. അത് പരമഹംസർക്ക് പ്രാപ്യമായ കളങ്കരഹിതമായ പരമോന്നതമായ ജ്ഞാനം വെളിവാക്കുന്നു. ഭൗതിക കർമ്മത്തിന്റെ പ്രതികരണത്തിൽ നിന്നും ഒരുവന് മോചിതനാകാൻ കഴിയുന്ന പ്രക്രിയയും ജ്ഞാനം, വൈരാഗ്യം, ഭക്തി ഇവകളാൽ സമ്പുഷ്ടമാക്കപ്പെടുന്ന ഒരു പ്രക്രിയ അത് വെളിപ്പെടുത്തുന്നു. ഭാഗവതത്തെ ഇപ്രകാരം പുകഴ്ത്തി സ്തുതിച്ചതിനു ശേഷം സൂത ഗോസ്വാമി പരിപൂർണമായും പരിശുദ്ധനായ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തനായ ദുഃഖവും മരണവുമില്ലാത്ത മൗലിക ആത്യന്തിക സത്യമായ ഭഗവാൻ ശ്രീ നാരായണനെ ധ്യാനിക്കുന്നു. അനന്തരം അദ്ദേഹം ആത്യന്തിക സത്യത്തിൽ നിന്നും അഭിന്നനും മഹായോഗിയുമായ ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അവസാനമായി സൂത ഗോസ്വാമി പരിപൂർണ ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദുഃഖങ്ങളും അകറ്റുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ശ്രീഹരിക്ക് ആദരങ്ങൾ അർപ്പിക്കുന്നു. ഒന്നാമത്തെ ശ്ലോകം അത് സ്ലൈഡിൽ ഇതിലില്ല, സ്ലൈഡ് കാണിക്കുന്നില്ല, വായിച്ചിട്ട് പോവാം. അപ്പോ ശ്രീമദ് ഭാഗവതം ഉള്ളവര് എടുത്തോളൂ. 12-ാം സ്കന്ധത്തിലെ 13-ാമത്തെ അധ്യായം കേട്ടോ. ഒന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂതവാച യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുത സ്തുന്നന്തി ദീവൈസ്തവൈർ യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതാ സ്തുന്നന്തി ദിവ്യൈസ്തവൈർ വേദൈ സംഗപദക്രമോപനിഷദ്ഗായന്തി യം സമാപ്ത ധ്യാനാവസ്ഥിത തദ്ഗതേന മനസ്യാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. സൂത ഗോസ്വാമി പറഞ്ഞു, ഏതൊരു വ്യക്തിത്വത്തെയാണോ ബ്രഹ്മാവും വരുണനും ഇന്ദ്രനും രുദ്രനും മരുത്തുക്കളും അതീന്ദ്രിയ മന്ത്രങ്ങളാൽ കീർത്തിച്ചും കൂടാതെ ഉപസിദ്ധാന്തങ്ങളോടും പദക്രമങ്ങളോടും ഉപനിഷത്തുകളോടും കൂടി വേദങ്ങൾ പാരായണം ചെയ്ത് സ്തുതിക്കുന്നത്, ആർക്കു വേണ്ടിയാണോ സാമവേദ ഗായകർ എല്ലായ്പ്പോഴും പാടുന്നത്, ആരിലാണോ പരിപൂർണതയടഞ്ഞ യോഗികൾ സ്വയം ധ്യാന സമാധിയിൽ ഉറപ്പിച്ചതിനു ശേഷം മനസ്സു മുഴുവിക്കുന്നത്, ആരുടെ പരിധിയാണോ ഏതെങ്കിലും ദേവനോ അസുരനോ കാണാൻ കഴിയാത്ത ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനോടായി ഞാൻ എന്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. പൃഷ്ടോ ഭ്രാമ്യതമന്ദമന്ദ രഗിരി ഗ്രാവാഗ്രഹന്തൂയനാം നിദ്രാലോ കമടാകൃതിർ ഭാഗവതാ ശ്വാസാനിലാപാന്തുവാ സംസ്കാര കലാനുവർത്തനവശാത് വേലാവിനിബേൽ നാംബസാം യാതായാതമതന്ത്രിതം ജലനിധേർ ജ്ഞാത്യാഭിവിശ്രാമ്യതി. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ കൂർമ്മദേവനായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം മന്ദരപർവ്വതത്തെ
പൃഷ്ഠത്തിൽ വഹിച്ചു. ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരുന്ന മഹാപർവ്വതത്തിലുള്ള കൂർത്ത കല്ലുകൾ ഭഗവാന്റെ പൃഷ്ഠത്തോട് ഉരസുകയും ഈ ഉരസൽ ഭഗവാനി നിദ്രാദായകമായി തീരുകയും ചെയ്തു. ഈ നിദ്രാവസ്ഥയിൽ ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നും ഉണ്ടായ കാറ്റുകളാൽ നിങ്ങൾ എല്ലാവരും സംരക്ഷിക്കപ്പെടട്ടെ. അന്നു മുതൽ ഇന്ന് വരെ സമുദ്രത്തിലെ വേലിയേറ്റവും വേലിയിറക്കവും നിഷ്ഠയോടെ വന്നും പോയും ഭഗവാന്റെ ശ്വാസോച്ഛ്വാസത്തെ അനുകരിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. നമ്മൾ ശരീരത്തിൽ എവിടെയെങ്കിലും ചൊറിച്ചിലുണ്ടായാൽ ആ ഭാഗത്ത് കാറ്റൂതി അതിനെ ശമനമുണ്ടാക്കുന്നു. അതുപോലെ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ശ്വാസത്തിന് ഊഹാപോഹക്കാരുടെ മനസ്സിലെ ചൊറിച്ചിലും ഇന്ദ്രിയ സുഖത്തിൽ മുഴുകിയിട്ടുള്ള ബദ്ധാത്മാക്കളുടെ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ചൊറിച്ചിലും ശമിപ്പിക്കുവാൻ കഴിയുമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വിശദീകരിക്കുന്നു. അപ്രകാരം കൂർമ്മ ഭഗവാന്റെ വാദബഹുലമായ ശ്വാസത്തിന്മേൽ ധ്യാനിക്കുന്നതിലൂടെ എല്ലാ വിഭാഗത്തിലുള്ള ബദ്ധാത്മാക്കൾക്കും ഭൗതികസ്ഥിതിയിലെ കുറവുകൾ നികത്തി സ്വതന്ത്രമായ ആധ്യാത്മിക തലത്തിലേക്ക് ഉയരാൻ കഴിയും. ഒരുവൻ കൂർമ്മ ഭഗവാന്റെ ലീലകളെ അവന്റെ ഹൃദയത്തിനുള്ളിൽ അനുകൂലമായൊരു മന്ദമാരുതനായി വീശാൻ അനുവദിച്ചാൽ മാത്രം മതി. അപ്പോൾ അവൻ നിശ്ചയമായും ആധ്യാത്മിക സമാധാനം നേടും. മൂന്നാമത്തെ ശ്ലോകം. പുരാണ സംഖ്യാസംഭൂതിമസ്യ വാച്യ പ്രയോജനേ ദാനം ദാനസ്യ മഹാത്മ്യം പാഠാദേശ നിബോധത. ഓരോ പുരാണത്തിന്റെയും ശ്ലോകങ്ങളുടെയും ആകെ സംഖ്യ ഇപ്പോൾ ദയവായി കേൾക്കുക. പിന്നീട് ഈ ഭാഗവത പുരാണത്തിന്റെ മുഖ്യ വിഷയവും ലക്ഷ്യവും ഇതൊരു ദാനമായി നൽകുന്നതിന്റെ ശരിയായ രീതിയും അത്തരം ദാനം നൽകുന്നതിന്റെ മഹിമകളും അവസാനമായി ഈ സാഹിത്യം കീർത്തനം ചെയ്യുന്നതിന്റെയും ശ്രവണം ചെയ്യുന്നതിന്റെയും മഹത്വങ്ങളും കേൾക്കുക. ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. ശ്രീമദ് ഭാഗവതം എല്ലാ പുരാണങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമാണ്. ഒരു രാജാവിനെ പുകഴ്ത്തുമ്പോൾ അദ്ദേഹത്തിന്റെ സഹായികളെയും അനുബന്ധമായി വാഴ്ത്തും എന്ന പതിവ് പോലെ ഇവിടെ ശ്രീമദ് ഭാഗവത മഹാത്മ്യ അനുബന്ധമായി മറ്റു പുരാണങ്ങൾ പരാമർശിക്കപ്പെടുന്നു എന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കുന്നു. ശ്രീമദ് ഭാഗവതം കൂടാതെയുള്ള മറ്റു പുരാണങ്ങളെ കുറിച്ചിട്ട് വിവരിക്കുന്നു, അവരുടെ ശ്ലോകങ്ങളിലെ എണ്ണങ്ങളെ കുറിച്ചിട്ടൊക്കെ. ശ്രീമദ് ഭാഗവതം 13 സ്കന്ധം 4-ാം ശ്ലോകം മുതൽ 9-ാം ശ്ലോകം വരെ ഒരുമിച്ചാണ്. ബ്രാഹ്മം ദശസഹസ്രാണി പാത്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശ ചതുർവിംശതി ശൈവകം ദശാഷ്ടോ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡ നവവാനം ചാദശ പഞ്ചചതുശതം ചതുർദശ ഭവിഷ്യം സാത്യ തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മവൈവർത്തം ലൈംഗമേകാദശൈവ തു ചതുർവിംശതി വരാഹ മേഘാശീതി സഹസ്രകം സ്കാന്തം ശതം തഥാചൈകം വാമനം ദശകീർത്തിതം കൗർമ്മം സപ്തദശാഖ്യാത്യം മാത്സ്യം തത്തു ചതുർദശ ഏകോനവിംശസൗ പർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതൗ ഏവം പുരാണ സന്തോഹ ചതുർലക്ഷ ഉദാഹൃതഃ തത്രാഷ്ടാദശസഹസ്രം ശ്രീഭാഗവതമിഷ്യതി. ബ്രഹ്മപുരാണം 10,000-ഉം പത്മപുരാണം 55,000-ഉം ശ്രീ വിഷ്ണു പുരാണം 23,000-ഉം ശിവപുരാണം 24,000-ഉം ശ്രീമദ് ഭാഗവത പുരാണം 18,000-ഉം ശ്ലോകങ്ങൾ അടങ്ങുന്നവയാണ്. നാരദ പുരാണത്തിന് 25,000-ഉം മാർക്കണ്ഡേയ പുരാണത്തിന് 9,000-ഉം അഗ്നിപുരാണത്തിന് 15,400-ഉം ഭവിഷ്യപുരാണത്തിന് 14,500-ഉം ബ്രഹ്മവൈവർത്ത പുരാണത്തിന് 18,000-ഉം ലിംഗപുരാണത്തിന് 17,000-ഉം ശ്ലോകങ്ങളുണ്ട്. വരാഹപുരാണം 24,000-ഉം സ്കന്ദപുരാണം 81,100-ഉം വാമനപുരാണം 10,000-ഉം കൂർമ്മപുരാണം 17,000-ഉം മത്സ്യപുരാണം 14,000-ഉം ഗരുഡപുരാണം 19,000-ഉം ബ്രഹ്മാണ്ഡപുരാണം 12,000-ഉം ശ്ലോകങ്ങൾ അടങ്ങുന്നവയാണ്. അപ്രകാരം ഈ പുരാണങ്ങളുടെ മൊത്തം ശ്ലോകങ്ങൾ 4 ലക്ഷമാണ്. ഇതിൽ 18,000 മനോഹരമായ ശ്രീമദ് ഭാഗവതത്തിൽ ഉൾപ്പെടുന്നു. എന്താ പറയുന്നത്? എല്ലാ ഗ്രന്ഥങ്ങളിലും കൂടിയിട്ട് 4 ലക്ഷം ശ്ലോകമുണ്ടെന്ന് പറയുന്നു. അതില് 18,000 ശ്ലോകങ്ങള് മനോഹരമായിട്ടുള്ള ശ്ലോകങ്ങൾ ശ്രീമദ് ഭാഗവതത്തില് ഉൾപ്പെടുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ശ്രീ ജീവഗോസ്വാമി മത്സ്യപുരാണത്തിൽ നിന്നും താഴെ പറയുന്ന ശ്ലോകങ്ങൾ ഉദ്ധരിച്ചിരിക്കുന്നു. അഷ്ടാദശ പുരാണാനി കൃത്വാ സത്യവതീ സുതഃ ഭാരതാഖ്യാനമഖിലം ചക്രേ തത് ഉപബൃഹിതം ലക്ഷണൈകേന തത് പ്രോക്തം വേദാർത്ഥ പരിബൃംഹിതം വാൽമീകീനാപി യത് പ്രോക്തം രാമോപ്യാഖ്യാനം ഉത്തമം.
ബ്രഹ്മണാഭിഹിതം തച്ചാശതകോടി പ്രവിസ്തരാത് ആഹൃത്യ നാരദൈനേവ വാൽമീകായ പുനഃ പുനഃ വാൽമീകാനാച്ച ലോകേഷു ധർമ്മകാമാർത്ഥ സാധനം ഏവം സപാദ പഞ്ചൈതേ ദശാസ്തേഷു പ്രകീർത്തത. സത്യവതിയുടെ പുത്രനായ വ്യാസദേവൻ 18 പുരാണങ്ങളും സമാഹരിച്ചതിനു ശേഷം അവിടെയെല്ലാം സത്ത ഉൾക്കൊള്ളുന്ന മഹാഭാരതം രചിച്ചു. അത് 1,00,000 ശ്ലോകങ്ങൾ അടങ്ങുന്നതും എല്ലാ വേദങ്ങളുടെയും ആശയങ്ങൾ നിറഞ്ഞതുമാണ്. വാൽമീകിയാൽ പറയപ്പെട്ട രാമചന്ദ്ര ഭഗവാന്റെ ലീലകളുടെ വിവരണവും അതിലുണ്ട്. ആദ്യമായി ബ്രഹ്മദേവനാൽ 100 കോടി ശ്ലോകങ്ങളിൽ പറയപ്പെട്ട വിവരണമാണിത്. ആ രാമായണം പിന്നീട് നാരദനാൽ സംഗ്രഹിക്കപ്പെടുകയും നാരദൻ അത് വാൽമീകിക്ക് വിവരിച്ചു കൊടുക്കുകയും വാൽമീകി മനുഷ്യവർഗത്തിന് വേണ്ടി അവതരിപ്പിക്കുകയും ചെയ്തു. മനുഷ്യജീവികൾക്ക് അതുമൂലം ധർമാർത്ഥ കാമങ്ങൾ നേടാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഇത്. അപ്രകാരം മനുഷ്യ സമൂഹത്തിൽ അറിയപ്പെടുന്ന പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ചരിത്രങ്ങൾ മൊത്തം ശ്ലോകങ്ങൾ 5,25,000 വരും. ഈ ഗ്രന്ഥത്തിന്റെ പ്രഥമസ്കന്ധം 3-ാം അധ്യായത്തിൽ സൂതഗോസ്വാമി ഭഗവാന്റെ അവതാരങ്ങളുടെ നാമാവലി അവതരിപ്പിച്ചതിനു ശേഷം കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, എന്നാൽ കൃഷ്ണനാണ് മൗലികമായ പരമദിവ്യ പുരുഷൻ ഭഗവാൻ എന്നൊരു പ്രത്യേക വാക്യം കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ കാട്ടുന്നു. അതുപോലെ എല്ലാ പുരാണങ്ങളുടെയും പ്രതിപാദിച്ചതിനു ശേഷം സൂതഗോസ്വാമി പൗരാണിക സാഹിത്യങ്ങളിൽ മുഖ്യം ശ്രീമദ് ഭാഗവതമാണെന്ന് ഊന്നൽ നൽകാൻ അതേക്കുറിച്ച് വീണ്ടും പ്രതിപാദിച്ചിട്ടുണ്ട്. വരുന്നത് ശ്രീമദ് ഭാഗവതത്തില് പറയുന്നു അല്ലെ, യഥേച്ഛാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. കൃഷ്ണൻ എന്ന് പറയുന്നത് സ്വയം ഭഗവാൻ തന്നെയാണ്. മറ്റുള്ള എല്ലാ വിസ്തരണങ്ങളും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്ന് പറഞ്ഞു അല്ലെ. മറ്റുള്ളതൊക്കെ അവതാരങ്ങളാണ്, എന്നാൽ സ്വയം അവതാരിയാണ് ഭഗവാൻ. അതുപോലെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും രാജാവാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതത്തില് എല്ലാം അടങ്ങിയിരിക്കും, സർവവേദാന്ത സാരമാണെന്ന് പറഞ്ഞു അല്ലെ. അതിനെ കുറിച്ചിട്ട് സനാതന ഗോസ്വാമി പറയുന്നുണ്ട്, സർവശാസ്ത്രാഭിപീയൂഷം. സനാതന ഗോസ്വാമി പറയുന്നത്, സർവശാസ്ത്രാഭിപീയൂഷ സർവവേദൈക സത്ഫല സർവസിദ്ധാന്തരത്നാത്യ സർവലോകൈക ദൃക്പ്രദ സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പ്രഭു കലീദ്വന്ദ്വോദിനാദിത്യ ശ്രീകൃഷ്ണ പരിവർത്തിത പരമാനന്ദപാതായ പ്രേമവർഷിണക്ഷരായതേ സർവദാ സർവസേവ്യായ ശ്രീകൃഷ്ണായ നമോസ്തുതേ മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ അസാധു സാധുദാദായിൻ അദീനി ചോചത്താരക ആനാമുഞ്ച കദാചിന്മാം പ്രേമഹൃത് കണ്ടയോ സ്പൃഹ അസാധു സാധു ദാദായിൻ അദീനി ചോചതാരക ആനാമുഞ്ച കദാചിന്മാം പ്രേമഹൃത് കണ്ടയോ സ്ഫുര. പറയുന്നത് സർവശാസ്ത്രങ്ങളുടെയും അമൃതാണ് ശ്രീമദ് ഭാഗവതം, സർവവേദങ്ങളുടെയും സത്ഫലമാണ് ശ്രീമദ് ഭാഗവതം, സർവ സിദ്ധാന്തങ്ങളുടെയും രത്നമാണ് ശ്രീമദ് ഭാഗവതം. ലോകത്തിലെ സകലരുടെയും അജ്ഞാനം ഇല്ലാതാക്കി അവർക്ക് ജ്ഞാനം നൽകുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വിവരിക്കാം. ഞാൻ പറഞ്ഞത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ഇത് ഇപ്പൊ 10ാമത്തെ ശ്ലോകം. അപ്പൊ എന്താ പറയുന്നത്, ഇത് എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ഭഗവാനാണ് അല്ലെ, കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. അതുപോലെ തന്നെ എല്ലാ ശാസ്ത്രങ്ങളുടെയും സത്ത് എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണ്.
ഗ്രന്ഥങ്ങളുടെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും രാജൻ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണ്. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം അല്ലെ. 10ാമത്തെ ശ്ലോകം. ഇദം ഭാഗവതാ പൂർവം ബ്രഹ്മണേനാപി പങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യ സംപ്രകാശിതം. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീമദ് ഭാഗവതം ആദ്യം വെളിപ്പെടുത്തിയത് ബ്രഹ്മദേവനോടായിരുന്നു. ആ സമയത്ത് ഭഗവാന്റെ നാഭിയിൽ നിന്നും വളർന്ന താമരയ്ക്ക് മുകളിൽ ഭൗതികാസ്ത്രത്താൽ ഭയചകിതനായി ഇരിക്കുകയായിരുന്നു ബ്രഹ്മദേവൻ. ഭാവാർത്ഥന ശിവക്രിതാണ് സ്വാമി പ്രഭുപാദ. ഇവിടെ പൂർവം എന്ന പദത്താൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഈ ലോകത്തിന്റെ സൃഷ്ടിക്ക് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ ബ്രഹ്മാവിനെ ശ്രീമദ് ഭാഗവതത്തിന്റെ ജ്ഞാനത്താൽ ബോധദീപ്തനാക്കി. ഭാഗവതത്തിന്റെ പ്രഥമ ശ്ലോകത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട്: തേനേ ബ്രഹ്മഹൃദായ ആദികവയെ. ബ്രഹ്മദേവന്റെ ഹൃദയത്തിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ പരിപൂർണ ജ്ഞാനം വിസ്തരിച്ചു. ബദ്ധാത്മാക്കൾക്ക് സൃഷ്ടിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന നശ്വര വസ്തുക്കളോട് മാത്രം പരിചയമുള്ളതിനാൽ ശ്രീമദ് ഭാഗവതം ആത്യന്തിക സത്യത്തിൽ നിന്നും അഭിന്നമായ ശാശ്വത അതീന്ദ്രിയ സാഹിത്യമാണെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല. ഇതാണ് ആദ്യത്തെ ജീവാത്മാവ് ബ്രഹ്മദേവനാണ് അല്ലെ. ആ ബ്രഹ്മദേവനെ ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. ചതുർശ്ലോകി ഭാഗവതം, ശ്രീമദ് ഭാഗവതം ചെറിയ രീതിയിൽ ഉപദേശിച്ചു കൊടുത്തിട്ടില്ല. അത് പിന്നീടാണ് വിപുലപ്പെടുത്തിയിട്ട് ബ്രഹ്മാവ് നാരദർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പിന്നീട് നാരദർ വ്യാസദേവന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. വ്യാസദേവൻ എഴുതിയിട്ടുള്ളതാണ് ഈ 18,000 ശ്ലോകങ്ങൾ. ഭഗവാൻ ബ്രഹ്മാവിനെ 4 ശ്ലോകങ്ങളിലൂടെയാണ് ഇത് പറഞ്ഞത്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ജ്ഞാനം തേനേ ബ്രഹ്മഹൃദായ ആദികവിയെ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് പറഞ്ഞു കൊടുക്കല്ലേ. നമുക്കിവിടെ ശ്രീല പ്രഭുപാദര് ഗ്രന്ഥം തന്നിട്ടുണ്ട് അല്ലെ. നമുക്ക് അത് നോക്കിയിട്ട് വായിച്ചാൽ. എന്നാൽ ഭഗവാൻ നേരിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ജ്ഞാനം നൽകുകയാണ് ചെയ്തത് അല്ലെ. ശ്രീല പ്രഭുപാദര് ഇതിനെ വ്യാസദേവൻ 18,000 ശ്ലോകങ്ങള് എഴുതുകയുണ്ടായി അല്ലെ. നാരദമുനി പറഞ്ഞു കൊടുത്തു. ആ 18,000 ശ്ലോകങ്ങൾക്കും പദാനുപദാർത്ഥവും വിവർത്തനവും ഭാവാർത്ഥവും ശ്രീല പ്രഭുപാദർ എഴുതി. ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥം തന്നെ ഓരോരോ ശ്ലോകങ്ങൾക്കും അല്ലെ. 1ാമത്തെ ശ്ലോകത്തിന് തന്നെ അനേകം പേജുകളുണ്ട്. ജന്മാദ്യസ്യ എന്നുള്ള ശ്ലോകത്തിന് അനേകം പേജ് ഉണ്ട് അതിന്റെ വിവരണം തന്നെ അല്ലെ. അപ്പൊ അതിലൂടെ ഒരാൾക്ക് മനസ്സിലാക്കാൻ ശ്രീമദ് ഭാഗവത്തെ കുറിച്ച് പരമദിവ്യത്തെ കുറിച്ചുമായിട്ടുള്ള ഭഗവാനെ കുറിച്ചും ഭക്തിയുത സേവനത്തെ കുറിച്ചും ഒക്കെ പ്രഭുപാദരെ വിവരിച്ചിരിക്കുന്നു അല്ലെ. 1ാമത്തെ ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിലെ 1ാമത്തെ ശ്ലോകം പഠിച്ചാൽ തന്നെ ഒരാൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അതുമല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാരിക വായിച്ചാൽ തന്നെ ഓരോരോ ആൾക്കാർക്കും മനസ്സിലാകും അവരെ ആരാണ് അല്ലെ, ഭഗവാൻ ആരാണ്, അവരും ഭഗവാൻ എല്ലാം പ്രഭുപാദർ വളരെ ഡീറ്റെയിൽ ആയിട്ട്. അതുപോലെ ചൈതന്യ മഹാപ്രഭു ആരാണ്, ഭക്തി സേവനം എന്താണ്, എല്ലാം വളരെ വിശദമായിട്ട് പ്രഭുപാദർ പറഞ്ഞു അല്ലെ. അതാണ് ഒരു ഭഗവാന്റെ ശുദ്ധഭക്തന്റെ കാരുണ്യം. ഓക്കെ, അപ്പൊ പ്രഭുപാദർ ഈ 18,000 ശ്ലോകങ്ങൾക്കും വിവർത്തനവും ഭാവാർത്ഥവും ഒക്കെ എഴുതുകയുണ്ടായി. ഇതൊക്കെ സംസ്കൃതത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയുണ്ടായി ഈ 18,000 ശ്ലോകം അല്ലെ. ഇതുപോലെയൊന്നും ആരും ചെയ്തിട്ടില്ല. എല്ലാവരും അനേകം ആൾക്കാർ ഇതിനൊക്കെ വിവർത്തനം എഴുതിയിട്ടുണ്ടാകും. എന്നാൽ ആരും തന്നെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഭാവാർത്ഥത്തിലൂടെ നമുക്ക് വിശദീകരിച്ചിരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ ഇത്രയും വേഗത്തിൽ മനസ്സിലാക്കാൻ, ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലാണ് പ്രഭുപാദര് ഓരോ ശ്ലോകങ്ങളെ കുറിച്ചിട്ട് വിശദീകരിച്ചിട്ടുള്ളത്. ഒരു ശ്ലോകത്തിന് തന്നെ അനേകം അർത്ഥങ്ങൾ വരും. അപ്പോൾ അത് പ്രഭുപാദര് അത് നമുക്ക് ഭാവാർത്ഥത്തിലൂടെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി തരും. ഓക്കെ, നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം, അതിന്റെ ബാക്കി ഭാഗങ്ങൾ പ്രഭുപാദർ പറഞ്ഞു. മുണ്ടക ഉപനിഷത്തിൽ 1:1 പറഞ്ഞിട്ടുള്ളത് പോലെ ബ്രഹ്മാദേവാനാം പ്രഥമ സംബഭുവ വിശ്വസ്യ കർത്താ ഭുവനസ്യ ഗോപ്ത ബ്രഹ്മവിദ്യാം സർവവിദ്യാ പ്രതിഷ്ഠാം അർത്ഥ അഥർവായ ജ്യേഷ്ഠപുത്രായ പ്രാഹ. എല്ലാ ദേവന്മാരിൽ വെച്ചും ആദ്യം ജനിച്ചത് ബ്രഹ്മാവാണ്. അദ്ദേഹം ഈ ലോകത്തിന്റെ സൃഷ്ടാവും അതിന്റെ സംരക്ഷകനുമാണ്. അദ്ദേഹം തന്റെ ഏറ്റവും മൂത്ത മകനായ അഥർവനി എല്ലാ ഇതരജ്ഞാനങ്ങളുടെയും അടിസ്ഥാനമാകുന്ന അതീന്ദ്രിയ ആത്മജ്ഞാനം ഉദ്ദേശിച്ചു കൊടുത്തു. ഉത്കൃഷ്ടമായ പദവിയിലായിട്ടും ബ്രഹ്മാവ് ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനത്തെ ഭയപ്പെടുന്നു. അതിനാൽ ഈ ശക്തി പ്രായണ ഒരിക്കലും മറികടക്കാനാവാത്തതാണെന്ന പ്രതീതി ഉണ്ടാക്കുന്നു. പക്ഷേ ചൈതന്യ ഭഗവാൻ അങ്ങേയറ്റം കാരുണ്യവാനായതിനാൽ കിഴക്കേ ഇന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും പ്രചാരണ പ്രവൃത്തികൾക്കിടയിൽ അദ്ദേഹം എല്ലാവരോടും
ഭഗവത്ഗീതയുടെ ഉപദേശകരാകാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അവർക്ക് സൗജന്യമായി കൃഷ്ണാബോധം വിതരണം ചെയ്തു. സാക്ഷാൽ കൃഷ്ണൻ തന്നെയായിരുന്ന ചൈതന്യ ഭഗവാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എന്റെ ആജ്ഞയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്ദേശങ്ങളുടെ ഒരു ഉപദേഷ്ടാവായി ഈ രാജ്യത്തെ രക്ഷിക്കുക. മായയുടെ തിരമാലകൾക്ക് ഒരിക്കലും നിങ്ങളുടെ പുരോഗതി തടയാൻ കഴിയില്ലെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീല 7:128 പറയുന്നു. നമ്മൾ പാവപ്രവൃത്തികളെല്ലാം ഉപേക്ഷിക്കുകയും ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ നിരന്തരം മുഴുകുകയും ചെയ്യുന്ന പക്ഷം നമ്മുടെ വ്യക്തി ജീവിതത്തിലും ദൗത്യ പ്രചരണത്തിലും വിജയം സുനിശ്ചിതമാണ്. 11-12 ശ്ലോകങ്ങള്. ഓക്കെ, ബാക്കി ശ്ലോകങ്ങൾ ഉണ്ട് ഇതിനകത്ത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെയും കൂടി നമുക്ക് വേണ്ടി നോക്കിയെടുക്കാം. ഏഴ് 23 ശ്ലോകങ്ങളുണ്ട്. അതില് നമ്മള് ഒരു ശ്ലോകം കൂടി നോക്കിയിട്ട് പിന്നീട് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. 11-12 ശ്ലോകങ്ങൾ പറയുന്നു. ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാകഥാവാദാമൃതാനന്ദിത സൽസുരം സർവവേദാന്തസാരം യദ്ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തുദ്വിതീയം തന്നിഷ്ടം കൈവല്യക പ്രയോജനം. ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലകഥാമൃതാനന്ദിത സൽസുരം സർവവേദാന്തസാരം യദ്ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തുദ്വിതീയം തന്നിഷ്ടം കൈവല്യക പ്രയോജനം. ശ്രീമദ് ഭാഗവതം ആരംഭം മുതൽ അവസാനം വരെ ഈ ഭൗതിക ജീവിതത്തിന്റെ പരിത്യാഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന വർണ്ണനകളും അതുപോലെ തന്നെ വിശുദ്ധരായ ഭക്തന്മാർക്കും ദേവന്മാർക്കും ആനന്ദകർഷം പകരുന്ന ഭഗവാൻ ഹരിയുടെ അതീന്ദ്രിയ ലീലകളുടെ അമൃത സമാനമായ വർണ്ണനകളും നിറഞ്ഞതാണ്. ഈ ഭാഗവതം എല്ലാ വേദാന്ത തത്വശാസ്ത്രങ്ങളുടെയും സത്തയാണ്. എന്തുകൊണ്ടെന്നാൽ അതിന്റെ പ്രതിപാദ്യ വിഷയം ജീവാത്മാവിൽ നിന്നും അഭിന്നമായിരിക്കുമ്പോൾ തന്നെ പരമ യാഥാർത്ഥ്യവുമായിരിക്കുന്നു. അദ്വിതീയനായ ആത്യന്തിക സത്യമാണ്. ആ പരമസത്യത്തോടുള്ള അനന്യമായ ഭക്തിയുത സേവനമാണ് ഈ സാഹിത്യത്തിന്റെ ലക്ഷ്യം. ഭാവാത്മേസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ആത്യന്തിക സത്യവുമായി ബന്ധമില്ലാത്തതെല്ലാം ഉപേക്ഷിക്കുക എന്നതാണ് വൈരാഗ്യത്തിന്റെ അഥവാ പരിത്യാഗത്തിന്റെ അർത്ഥം. വിശുദ്ധരായ ഭക്തന്മാരാലും ദേവന്മാരാലും എല്ലാ വൈദിക ജ്ഞാനത്തിന്റെ സത്യയായ ഭഗവാന്റെ ആധ്യാത്മിക ലീലകളുടെ അമൃതിനാൽ ഉന്മേഷം കൊള്ളുന്നു. വൈദിക ജ്ഞാനം ഭൗതിക വസ്തുക്കളുടെ ക്ഷണികമായ അസ്തിത്വത്തെ പറ്റി ഊന്നിപ്പറഞ്ഞുകൊണ്ട് അന്തിമമായ യാഥാർത്ഥ്യം ഭൗതികതയാണെന്ന ധാരണ നിഷേധിക്കുന്നു. അന്തിമ ലക്ഷ്യം സത്യത്തിലുള്ള വസ്തു ആണ്. അത് അദ്വിതീയനാണ്. ശ്രേഷ്ഠമായ ആത്യന്തിക സത്യം നമ്മുടെ വിളറിയ ഭൗതിക ലോകത്ത് കാണുന്ന ലൗകിക വിഭാഗങ്ങളും സവിശേഷതകളിലും പെട്ട എല്ലാ വ്യക്തിത്വങ്ങൾക്കും അതീതനായ ഒരു അതീന്ദ്രിയ വ്യക്തിയാണ്. അപ്രകാരം ശ്രീമദ് ഭാഗവത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആത്മാർത്ഥതയോടെ അത് പാരായണം ചെയ്യുന്നവനെ ഭഗവത് സ്നേഹമുള്ളവനാക്കാൻ പരിശീലിപ്പിക്കുകയാണ്. കൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ശാശ്വതമായ അതീന്ദ്രിയ ഗുണങ്ങളാൽ പരമമായ സ്നേഹത്തിന് അർഹനാണ്. ഭഗവാന്റെ അളവറ്റ സൗന്ദര്യത്തിന്റെ ഒരു മങ്ങിയ പ്രതിഫലനം മാത്രമാണ് ഈ ലോകത്തിന്റെ സൗന്ദര്യം. ശ്രീമദ് ഭാഗവതം ആത്യന്തിക സത്യത്തിന്റെ മഹത്വങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ ദൃഢനിശ്ചയത്തോടെ പ്രഖ്യാപിക്കുന്നു. അതിനാൽ പരമോന്നതമായ ഈ ആധ്യാത്മിക സാഹിത്യം പൂർണ്ണമായ കൃഷ്ണാബോധത്തിൽ കൃഷ്ണന്റെ പ്രേമാമൃതത്തിന്റെ സമ്പൂർണ്ണ രുചി സമ്മാനിക്കുന്നു. ചില പ്രഭുപാദ് ജയ്. നമ്മള് ഇപ്പൊ നേരത്തെ എല്ലാവരും ചൊല്ലിയിട്ടുള്ള ശ്ലോകമാണ് 13ാമത്തെ ശ്ലോകം. അതുകൂടി ചൊല്ലിക്ക് ഞാൻ നിർത്താം. പ്രൗഷ്ടപദ്യാം പൗർണമാസ്യാം ഹേമസിംഹാസമന്വിതം തദാദിയോ ഭാഗവതം സയാദി പരമാം ഗതിം. ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്ര ദിനത്തിൽ ഒരുവൻ ശ്രീമദ് ഭാഗവത്തെ ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ വയ്ക്കുകയും അതൊരു ദാനം എന്ന നിലയിൽ നൽകുകയും ചെയ്താൽ അവൻ പരമമായ അതീന്ദ്രിയ ലക്ഷ്യം നേടും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ഒരുവൻ ശ്രീമദ് ഭാഗവത്തെ സ്വർണ്ണ സിംഹാസനത്തിൽ വയ്ക്കണം. എന്തുകൊണ്ടെന്നാൽ അത് എല്ലാ സാഹിത്യങ്ങളുടെയും രാജാവാണ്. ഭാദ്രമാസത്തിലെ പൂർണ്ണചന്ദ്ര ദിനത്തിൽ സാഹിത്യങ്ങളുടെ ഈ രാജാവിനോട് താരതമ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സൂര്യൻ നക്ഷത്ര സമൂഹത്തിലെ സിംഹരാശിയിൽ പ്രത്യക്ഷനാവുകയും ഒരു രാജസിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ ഉയർന്നു കാണപ്പെടുകയും ചെയ്യുന്നു. ജ്യോതിശാസ്ത്രം അനുസരിച്ച് ചിങ്ങത്തിൽ സൂര്യൻ ഉയർന്നു കാണപ്പെടുന്നതായി കണക്കാക്കും. ഇപ്രകാരം
പരമദിയോത്തമ ശാസ്ത്രമാകുന്ന ശ്രീമദ് ഭാഗവത്തിന് ഒരു വെന്നിരുപാധികം സേവനം നൽകാം. ചില പ്രഭുപാദിക്കായി. അപ്പൊ ഇന്നത്തെ ദിവസം എന്താ പറഞ്ഞത്? ശ്രീമദ് ഭാഗവത്തെ സ്വർണ്ണ സിംഹാസനത്തിൽ വെക്കണമെന്ന് അല്ലെ. നമുക്ക് സ്വർണ്ണ സിംഹാസനം ഇല്ലെങ്കിൽ എന്താണ്, നമ്മള് പൂജാ റൂമില് ഒരു പീഠത്തിന്റെ മുകളിൽ വെക്കുക അല്ലെ. ശ്രീമദ് ഭാഗവതം വായിക്കുന്നവർക്കൊക്കെ അതിന്റെ സ്റ്റാൻഡ് ഉണ്ടാവും അല്ലെ. അപ്പൊ ആ സ്റ്റാൻഡിൽ ഒരു പട്ടൊക്കെ വിരിച്ചിട്ട് അതിൽ വെച്ചിട്ട് അതിന് പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുക. ശ്രീമദ് ഭാഗവത്തിന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാം. അതുപോലെ അതിന് ആരതിയൊക്കെ ഒഴിയാം, പൂജകളൊക്കെ ചെയ്യാം. ശ്രീമദ് ഭാഗവതത്തിന്റെ രൂപത്തിൽ നമ്മളെടുത്ത് വന്നിട്ടുള്ളത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ഭഗവാന് ചെയ്യുന്ന പോലെ തന്നെ എല്ലാ പൂജകളും ചെയ്യാം, നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്യാം. ശ്രീമദ് ഭാഗവതം തീർച്ചയായിട്ടും സ്വീകരിക്കും അല്ലെ. ഇന്ന് അങ്ങനെ വിശേഷപ്പെട്ടുള്ള ദിവസമാണ്. ഓക്കെ, എല്ലാവരും പറ്റുന്ന രീതിയിൽ ശ്രീമദ് ഭാഗവത്തിൽ സേവനങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് പൂജകൾ ചെയ്യാൻ മാത്രമല്ല, നമ്മൾ ശ്രീമദ് ഭാഗവതം ഇന്ന് കൂടുതലായിട്ട് പാരായണം ചെയ്യുക, വായിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് ദാനമായിട്ട് നൽകുക പറ്റുമെങ്കിൽ അതും ചെയ്യും. സനാതന ഗോസ്വാമിയുടെ ഞാൻ ഇവിടെ കാണിക്കാം. അത് മലയാളത്തിൽ ക്ലിയർ ആയിട്ടില്ല. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഇട്ടതാണ്. ചെറിയ പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും, ചെറിയ അക്ഷര തെറ്റുകൾ ഉണ്ടാവും. ഓക്കെ, ഞാൻ ഒരു പ്രാവശ്യം ചൊല്ലാം, പിന്നീട് നമുക്ക് എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം. സനാതന ഗോസ്വാമിയുടെ ശ്രീകൃഷ്ണ സ്തവമാല എന്നുള്ള ആ ഗ്രന്ഥത്തിലുള്ളതാണ്. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്ഫല സർവസിദ്ധാന്തരത്നാട്യ സർവലോകൈക ദൃക്പ്രദ സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പ്രഭു കലീദ്വന്ദ്വോദിതാദിത്യ ശ്രീകൃഷ്ണ പരിവർത്തിത പരമാനന്ദ പാഠായ പ്രേമവർഷി അക്ഷര ആയതേ സർവദാ സർവസേവ്യായ ശ്രീകൃഷ്ണായ നമോസ്തുതേ. ശ്രീകൃഷ്ണായ നമസ്തുമേ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. അസാധു സാധുദായിൻ അദീനി ചോചതാരക ആനാമുഞ്ചകഥാചിന്മാം പ്രേംനാ ഹൃത് കണ്ഡയോസ്പുരാ. ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെറിയ തെറ്റുകളുണ്ട്. അപ്പൊ അത് ചൊല്ലാൻ മരിക്കാം. എന്നിട്ട് പിന്നെ നിങ്ങൾ ചൊല്ലിപ്രാർത്ഥന. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്ഫല ചൊല്ലി. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്ഫല സർവസിദ്ധാന്തരത്നാട്യ സർവലോകൈക ദൃക്പ്രദ സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പ്രഭു
കലീദന്തോദിതാദിത്യ ആദിത്യ പരിവർത്തന ചെറിയ അക്ഷരത്തെറ്റുകളുണ്ട്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. അപ്പൊ അതിൽ ചെറിയ ഒന്നുകൂടി ചൊല്ലാം. സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പ്രഭോ കലീദന്തോദിതാദിത്യ ശ്രീകൃഷ്ണ പരിവർത്തിത ഫോണിലായതുകൊണ്ട് മലയാളത്തിൽ ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് അതിന്റെ മീനിങ്ങിനെ പറഞ്ഞു നോക്കാമെന്ന് നമുക്ക്. ഓ ശ്രീമദ് ഭാഗവതമേ, എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും സമുദ്രത്തിൽ നിന്നും കടഞ്ഞെടുത്ത അമൃതി വേദങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലമാണ്. എല്ലാ ദാർശനിക നിയമങ്ങളുടെയും രത്നങ്ങളാൽ സമ്പുഷ്ടമാണ്. ലോകത്തിലെ എല്ലാ ആളുകൾക്കും ആത്മീയ ദർശനം നൽകുന്നവനും വൈഷ്ണവ ഭക്തരുടെ ജീവശാസ്ത്രവുമാണ്. ഭഗവാൻ കലിയുഗത്തിന്റെ അന്ധകാരം അകറ്റാൻ ഉദിച്ച സൂര്യനാണ് ശ്രീമദ് ഭാഗവതം. നീ വാസ്തവത്തിൽ നമ്മുടെ ഇടയിൽ തിരിച്ചെത്തിയ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. സനാതന ഗോസ്വാമി പറയുന്നു, സർവശാസ്ത്രങ്ങളുടെയും സാരമാണ് നീ. സർവശാസ്ത്രങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും അമൃതാണ്, സർവവേദങ്ങളുടെയും സത്ഫലമാണെന്ന് പറയുന്നു. സർവ സിദ്ധാന്തങ്ങളുടെയും രത്നമാണ് നീ എന്ന് പറയുന്നു. സർവലോകത്തിന്റെയും അന്ധകാരം അകറ്റാനായിട്ട് വന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം വൈഷ്ണവരുടെ പ്രാണനാണെന്ന് പറയുന്നു. കലിയുഗത്തിലെ ജനങ്ങളെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട് ഉദിച്ചിട്ടുള്ള സൂര്യനാണ് അങ്ങ് എന്ന് പറയും. ഇനി അടുത്ത ശ്ലോകങ്ങൾ നോക്കാം. പരമാനന്ദ പാടായ പ്രേമവർഷി അക്ഷരായ തേ. ഹരേ കൃഷ്ണ. മതജി എല്ലാവരും അൺമ്യൂട്ട് ചെയ്തു. പരമാനന്ദ പാടായ സർവദാ സർവസേവ്യായ ശ്രീകൃഷ്ണായ നമോസ്തുമേ. സർവദാ സർവസേവ്യായ അതിന്റെ വിവർത്തനം ഞാൻ വായിക്കാം. ഓ ശ്രീമദ് ഭാഗവതം, അങ്ങയെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കുന്നു. അങ്ങയുടെ പാരായണത്തിലൂടെ ഒരാൾക്ക് അതീന്ദ്രിയ ആനന്ദം ലഭിക്കും. കാരണം അങ്ങയുടെ അക്ഷരങ്ങൾ ഭഗവാനോടുള്ള ശുദ്ധമായ സ്നേഹം ചൊരിയുന്നു. ഭഗവാൻ കൃഷ്ണന്റെ അവതാരമായതിനാൽ എല്ലാവരുടെയും സേവനം എപ്പോഴും ശ്രീമദ് ഭാഗവതത്തിന് ലഭിക്കണം. അടുത്ത ശ്ലോകം. ശ്ലോകം നമുക്ക് പരിചയം ഉണ്ടാവും അല്ലെ, നമ്മളെപ്പോഴും ക്ലാസ്സിൽ ചൊല്ലുന്ന ശ്ലോകം. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന. നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഒരു പ്രാവശ്യം കൂടി ചൊല്ലാം. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന. നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. അർത്ഥം നോക്കാം. ഓ ശ്രീമദ് ഭാഗവതം, എന്റെ ഒരേ ഒരു സുഹൃത്ത് നീയാണ്, എന്റെ ഗുരുവും നീയാണ്.
ദേഹ ബന്ധു മസ്സംഗിൻ, എന്റെ സുഹൃത്തും നീയാണ്, എന്റെ ഗുരുവും നീയാണ്. മത് ഭാഗ്യ, എന്റെ മഹത്തായിട്ടുള്ള ഭാഗ്യവും സമ്പത്തും നീയാണ്. എന്റെ ഭാഗ്യവും പരമാനന്ദവും നീയാണ്. ഞാൻ അങ്ങയെ ആദരപൂർവം പ്രണമിക്കുന്നു. ശ്രീമദ് ഭാഗവതമാണ് സനാതന ഗോസ്വാമി എന്താ പറയുന്നത്? എന്റെ ഒരേ ഒരു സുഹൃത്ത് നീയാണ്, എന്റെ ബന്ധു നീയാണ്, എന്റെ ഗുരു നീയാണ്, എന്റെ മഹാധനം നീയാണ്. സനാതന ഗോസ്വാമിയാണ് ചിന്താമണിക്കല്ല് അവിടെ ശബരകൂനയിൽ എറിഞ്ഞിട്ട് അല്ലേ ഹരിനാമം ജപിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഓ അത് ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് പറയുന്നത് എന്താണ്? ശ്രീമദ് ഭാഗവതമാണ്, നീയാണ് എന്ന് സനാതന ഗോസ്വാമി. ഓക്കെ, അടുത്ത ശ്ലോകം നോക്കാം. അസാധു സാധു ദാദായിൻ അധീനിച്ചോജ താരക. സാധു സാധു ഹാനാമുഞ്ച കഥാചിന്മാ പ്രേമഹൃത് കണ്ഡയോസ്പുരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, അതിന്റെ വിവർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ, അതിന്റെ വിവർത്തനം കൂടി വായിക്കാം. ഹേ ശ്രീമദ് ഭാഗവതം, അശുദ്ധർക്ക് ശുദ്ധി നൽകുന്നവനെ, ഏറ്റവും പതീതരായിട്ടുള്ളവരെ ഉയർത്തുന്നവരെ, ദയവായി എന്നെ ഒരിക്കലും ഉപേക്ഷിക്കരുതേ. കൃഷ്ണന്റെ ശുദ്ധമായ സ്നേഹത്താൽ അകമ്പടി സേവിച്ച് എന്റെ ഹൃദയത്തിലും കണ്ടത്തിലും സ്വയം പ്രത്യക്ഷപ്പെടണമേ. പറഞ്ഞത് അസാധുക്കളെയൊക്കെ സാധുക്കളാക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അല്ലെ, അഭക്തന്മാരൊക്കെ ഭക്തന്മാരാകും അല്ലെ, സാധുക്കളൊക്കെ സാധുക്കളായിട്ട് മാറും. ഏറ്റവും പതീതരായിട്ടുള്ളവരെ പോലും ഉദ്ധരിക്കുന്നവനാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചിട്ട് ഒരിക്കലും പോകരുത്. എനിക്ക് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ നിന്നിലൂടെ അല്ലെ, ശ്രീമദ് ഭാഗവത്തിന്റെ സേവനങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാനായിട്ട് സാധിക്കണം. എന്റെ ഹൃദയത്തിലും എന്റെ തൊണ്ടയിലും ഒക്കെ എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് പറയും. എപ്പോഴും ശ്രീമദ് ഭാഗവതം ചൊല്ലാനായിട്ട് കഴിയണമേ എന്ന് പറയും. ഓക്കെ, അപ്പൊ സനാതന ഗോസ്വാമി ചൊല്ലിയിട്ടുള്ളതാണ് നമ്മുടെ ആചാര്യൻ അല്ലെ. അപ്പോ വളരെ ശ്രീമദ് ഭാഗവത്തിനെ വളരെ മനോഹരമായിട്ട് അദ്ദേഹം വർണ്ണിച്ചിരിക്കുന്നു. നമുക്ക് ശ്രീമദ് ഭാഗവത്തിൽ ബാക്കി വരുന്ന ഭാഗങ്ങള്, എടുത്തതിന്റെ ബാക്കി ഭാഗങ്ങൾ കുറച്ചുകൂടി ശ്ലോകങ്ങളുണ്ട്. അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പൊ ഇന്ന ദിവസം എല്ലാവരും കൂടുതൽ ശ്രീമദ് ഭാഗവതം പറ്റുമെങ്കിൽ 12ാം സ്കന്ധത്തില് 13ാമത്തെ അധ്യായം വായിക്കുക. അവസാനത്തെ അധ്യായമാണ് ശ്രീമദ് ഭാഗവതം മഹാത്മ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതില് പറയുന്നുണ്ട്, വേറെ ശാസ്ത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല, എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം തന്നെ പറയുന്നുണ്ട്, നിമ്നഗാനാം യഥാ ഗംഗാ ദേവാനാം അച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാം ഇതം തഥാ. ഗംഗ എല്ലാ നദികളുടെയും മഹാനദിയായിരിക്കുന്നത് പോലെ മൂർത്തികളിൽ പരമോന്നതൻ ഭഗവാൻ അച്യുതനും വൈഷ്ണവരിൽ ഏറ്റവും മഹാൻ ശംഭുവും അഥവാ ശിവനും അതുപോലെ ശ്രീമദ് ഭാഗവതം സർവ്വപുരാണങ്ങളിൽ വെച്ചിട്ട് ശ്രേഷ്ഠമാകുന്നു എന്ന് അല്ലെ. എല്ലാ നദികളിലും വെച്ചിട്ട് പുണ്യനദി ഗംഗയാണ്. അതുപോലെ എല്ലാ ദേവന്മാരിലും എല്ലാവരിലും വെച്ചിട്ട് പരമോന്നതൻ എന്ന് പറയുന്നത് ഭഗവാനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ്, അച്യുതനാണ്. അതുപോലെ തന്നെ വൈഷ്ണവാനാം യഥാശംഭു, വൈഷ്ണവിൽ വെച്ചിട്ട് ഉയർന്ന വൈഷ്ണവൻ മഹാദേവനാണ്, ശംഭുവാണ്. അതുപോലെ എല്ലാ ശാസ്ത്രങ്ങളിലും വെച്ചിട്ട് എല്ലാ പുരാണങ്ങളിലും വെച്ചിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ശാസ്ത്രം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണ്. ശ്രീമദ് ഭാഗവതം പുരാണമമലം യത് വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയതേ തത്ര ജ്ഞാന വിരാഗ ഭക്തി സഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തശൃണ്വൻ സുപടൻ വിചാരണപ്പടോ തശൃണ്വൻ സുപടൻ വിചാരണപ്പരോ ഭക്ത്യാ വിമുച്യേ നരഃ.
ശ്രീമദ് ഭാഗവതം കളങ്കരഹിതമായ പുരാണമാണ്. അത് വൈഷ്ണവർക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അത് പരമഹംസന്മാരുടെ പരിശുദ്ധവും പരമോന്നതമായ ജ്ഞാനം വിവരിക്കുന്നു. ശ്രീമദ് ഭാഗവതം എല്ലാ ഭൗതിക കർമ്മങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള മാർഗത്തെ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെയും പരിത്യാഗത്തിന്റെയും ഭക്തിയുടെയും പ്രക്രിയകളോടുകൂടി വെളിപ്പെടുത്തുന്നു. ശ്രീമദ് ഭാഗവതം ശ്രദ്ധാപൂർവം ഗ്രഹിക്കാൻ ശ്രമിക്കുകയും ഭക്തിപൂർവം യഥാവിധി ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും സമ്പൂർണമായി മുക്തനാക്കപ്പെടും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക് ശ്രീമദ് ഭാഗവതം പ്രകൃതി ഗുണങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായതിനാൽ അതിന് അനിതര സാധാരണമായ സൗന്ദര്യമുണ്ട്. അതുകൊണ്ട് അത് പരിശുദ്ധരായ ഭക്തന്മാർക്ക് പ്രിയങ്കരവുമായിരിക്കുന്നു. സമ്പൂർണമായി മുക്തമരായ ആത്മാക്കൾ പോലും ശ്രീമദ് ഭാഗവതം വിവരിക്കുവാനും ശ്രവിക്കുവാനും ആകാംക്ഷയുള്ളവരെന്ന് ധ്വനിപ്പിക്കുന്നതാണ് പാരമഹംസ്യം എന്ന വാക്ക്. മുക്തരാകാൻ യത്നിക്കുന്നവർ ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയുള്ള ശ്രവണ കീർത്തനങ്ങളിലൂടെ ഈ സാഹിത്യത്തെ സേവിക്കണം. പ്രഭുപാദൻ എന്താ പറയുന്നത്? ശ്രവണം കീർത്തനങ്ങളിലൂടെ അല്ലെ. ശ്രീമദ് ഭാഗവതം നമ്മൾ കേൾക്കുക, അതുപോലെ തന്നെ പാരായണം ചെയ്യുക. അങ്ങനെ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിന് സേവനങ്ങൾ ചെയ്യാം. ഹരേ കൃഷ്ണ. ग्रंथराज श्रीमद् भागवतम की जय, भाद्र पूर्णिमा महोत्सव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെടുത്താൽ, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വെച്ചിരിക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവശ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. अनंतकोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, ताय गौर प्रेमानंदे हरे हरे कृष्ण. हरे कृष्ण प्रभु जी, थैंक यू. हरे कृष्णा प्रभु जी. हरे कृष्ण प्रभु जी. हरे कृष्णा प्रभु जी. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള പോലെ ഇന്ന് ശ്രീമദ് ഭാഗവതം ആർക്കെങ്കിലും ദാനം ചെയ്യാനൊക്കെ താല്പര്യമുണ്ട്, ദാനം ചെയ്യാം. ഓക്കെ, ദാനം ചെയ്യാനാവും. ഗ്രന്ഥരൂപത്തിൽ ദാനം ചെയ്യാൻ സാധിക്കുന്നതിന് ശ്രീമദ് ഭാഗവതത്തിന്റെ ജ്ഞാനം നമുക്ക് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാം അല്ലെ. അതും ശ്രീമദ് ഭാഗവത ദാനം തന്നെയാണ്. ശ്രീമദ് ഭാഗവതം ഗ്രന്ഥരൂപത്തിൽ ദാനം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അല്ലെ, പണ്ടൊക്കെ ഓരോരോ വോള്യങ്ങളായിട്ടൊക്കെ ലഭിക്കുമായിരുന്നു, ഓരോ സ്കന്ധങ്ങളായിട്ടൊക്കെ, ഒന്നാം സ്കന്ധമൊക്കെ ആയിട്ട്. ഇപ്പൊ അങ്ങനെ ഒരു സെറ്റായിട്ട് ലഭിക്കും. അപ്പൊ കുറച്ച് പൈസ ഉണ്ട്, 10,000 ഒക്കെ ഉണ്ട് അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ്, ശ്രീമദ് ഭാഗവതം നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അതും ഒരു ശ്രീമദ് ഭാഗവത ദാനം തന്നെയാണ്. അപ്പൊ നമ്മൾ മറ്റുള്ളവരോടും ശ്രീമദ് ഭാഗവത്തെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ഓക്കെ.